ഹായ്, നമുക്ക് കുറച്ച് പോത്തോസ് സെയിലിനുണ്ട് കേട്ടോ. അതായത് മണി പ്ലാന്റ്സ് നമുക്ക് കുറച്ച് സെയിലിനുണ്ട്. ഇതിൽ ഒരു 4-5 വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുള്ള കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ഇതാണ് കേട്ടോ. എനിക്കിതിൻ്റെ ഐഡിയ ഒന്നും കറക്റ്റ് അറിയില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ലീഫിൽ ഇങ്ങനെ യെല്ലോ ലൈൻസ് ഇങ്ങനെ നന്നായി കയറി വരുന്ന ടൈപ്പാട്ടോ. 50 രൂപയ്ക്കാട്ടോ ഇത് കൊടുക്കണം, ഈ ഒരു ഫുൾ പോട്ട്. ഇതേ കണ്ടോ. പിന്നെ വരുന്നത് ഇതാണ്. ഇതിൻ്റെയും ഐഡിയ എനിക്കറിയില്ല കേട്ടോ. ഇത് 50 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് ഈ മാർബിൾ പോത്തോസ് എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. ഇതുപോലത്തെ ഒരു ഫുൾ പോട്ട്. ഇതിനും 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമുക്കുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. അതായത് മഞ്ജുള പോത്തോസ് അങ്ങനെയാണ് പറയുക. എൻ്റെ ലീഫിനൊരു ചേഞ്ച് ഉണ്ട്. ഇത് ഈ ഒരു ഫുൾ പോട്ട് ഇതിന് 100 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് അത്യാവശ്യം റേറ്റുള്ളൊരു ടൈപ്പാണ്. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിനും 50 രൂപയാണ് കേട്ടോ റേറ്റ്. പിന്നെ ഈ ഒരു ടൈപ്പ് കൊടുക്കാനുണ്ട് കേട്ടോ. ഇത്ര ടൈപ്പാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ഇപ്പോൾ ഉള്ളത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ.